Everybody waiting for the fall of man. Everybody praying for the end of times. Everybody hoping they could be the one. I was born to run, I was born for this. Whip, run me like a racehorse. Pull me like a ripcord. Break me down and build me up. I wanna be the slip. Hi guys, appa ellavarkkum Tricky Gamer ennu YouTube channel-inte pudhiya video-ilekku swagatham. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ഡയമണ്ട് കൊണ്ട് തന്നെ നമുക്ക് പോക്കർ MP40 എടുക്കാനായിട്ടുള്ള ചെറിയൊരു ട്രിക്കുമായിട്ടാണ്. ഈ ഒരു വീഡിയോ മറ്റൊരു യൂട്യൂബർ ഇട്ടതായിട്ട് ഞാനിതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മൾ ക്ലാഷ് കോളിൽ നിന്ന് MP40 റിമൂവ് ചെയ്യുന്നു എന്നൊരു ന്യൂസ് സ്പ്രെഡ് ആകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ന്യൂസ് ഫേക്കാണോ അതോ റിയലാണോ എന്നുകൂടി ഈ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെൽബട്ടൺ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്യുക. അതമ്മ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് എടുക്കാം. POCKER MP40 എങ്ങനെ കുറച്ച് ഡയമണ്ട് സ്പെൻഡ് ചെയ്ത് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ലക്ക് റോയൽ POCKER MP40 സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഇനി 13 ദിവസത്തേക്ക് മാത്രമാണ് POCKER MP40 ഉള്ളത്. അപ്പോൾ നമുക്ക് അത് എൻ്റർ ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റർ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ടൈറ്റാനിയം സ്കാറിൻ്റെ ഇൻക്യുബേറ്റർ എക്സ്ചേഞ്ച് ചെയ്യേണ്ടത് ഇനി പോയിട്ടില്ല എന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള പോയിന്റ് ഗൈസ്. അപ്പോൾ നിങ്ങൾ ഇൻക്യുബേറ്റർ സെക്ഷൻ എടുത്തു നോക്കുകയാണെങ്കിൽ അതിനിയും 17 ദിവസം ഇൻക്യുബേറ്റർ സെക്ഷൻ ഉണ്ട്. അപ്പോൾ 17 ദിവസം ആകുമ്പോൾ 16-ാമത്തെ ദിവസം ഈ ഒരു സെക്ഷനിൽ 50% ഓഫ് വരും. അപ്പോൾ നിങ്ങൾ നോക്കേണ്ടത് POCKER MP40 നിങ്ങൾക്ക് ഒരു സ്റ്റോണും എവല്യൂഷൻ സ്റ്റോണും ഒന്നും പോലും ഇല്ലാത്ത പ്ലെയർ ആണെങ്കിൽ നിങ്ങൾ POCKER MP40 കറക്കുക. അപ്പോൾ POCKER MP40 കറക്കിയിട്ട് 3 blueprint കിട്ടുകയാണെങ്കിൽ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. 3 blueprint കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അത് പിന്നെ സ്പിൻ ചെയ്യാതിരിക്കുക. അതിനുശേഷം നിങ്ങൾ ഇൻക്യുബേറ്റർ സെക്ഷനിൽ 50% ഓഫ് വരുന്ന സമയത്ത് ആ ഒരു ഇൻക്യുബേറ്റർ കറക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് കുറച്ച് ഡയമണ്ട് നേരെ പകുതി ഡയമണ്ട് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എവല്യൂഷൻ സ്റ്റോണിന് വേണ്ടി കറക്കാവുന്നതാണ്. അപ്പോൾ എവല്യൂഷൻ സ്റ്റോണ് ഇതിൽ നിന്ന് കിട്ടുന്ന എവല്യൂഷൻ സ്റ്റോണ് നിങ്ങൾക്ക് വീണ്ടും പോക്കർ പോയാലും അതിൻ്റെ എക്സ്ചേഞ്ച് സെക്ഷൻ അവിടെ തന്നെ ഉണ്ടാവും. 4 ദിവസത്തേക്കാലം എക്സ്ചേഞ്ച് സെക്ഷൻ അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ എക്സ്ചേഞ്ച് സെക്ഷനിൽ നിന്നും എക്സ്ചേഞ്ച് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളുടെ എല്ലാ ഫ്രീ ഫയർ കളിക്കുന്ന ഫ്രണ്ട്സിനും മാക്സിമം ഷെയർ ചെയ്യുക ഗൈസ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയമാണ് ഗൈസ് ഇത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്തുകൊണ്ട് മാക്സിമം ഡയമണ്ട് കുറച്ച് അവർ MP40 എടുക്കാൻ നോക്കുക. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഈ ഒരു MP40 എടുക്കുമ്പോൾ നിങ്ങൾ അറിഞ്ഞു വെക്കേണ്ട കാര്യം, December 7 OB25 അപ്ഡേറ്റ് കഴിഞ്ഞാൽ ക്ലാഷ് കോഡ് മോഡിൽ നിന്ന് MP40 MP5 റിമൂവ് ആകുന്നതാണ് ഗൈസ്. അപ്പോൾ ഈ ഒരു കാര്യം പരിഹരിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു അപ്ഡേഷൻ കഴിഞ്ഞ് ആ MP40 അതുപോലെ തന്നെ MP5 റിമൂവ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ ഫ്രീ ഫയറിന് മെയിലിലേക്ക് കൂടി മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഫീഡ്ബാക്ക് അയക്കുക, MP40 തിരിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെയായിരുന്നു ഇതിനു മുമ്പ് കൽഹാരി മാപ്പ് റാങ്ക്ഡ് മാപ്പിലേക്ക് ആഡ് ചെയ്തത്. അപ്പോൾ ഒരുപാട് പ്ലെയേഴ്സ് ഫീഡ്ബാക്ക് അയച്ചു, ഇമെയിലിൽ കൂടി മെസ്സേജ് അയച്ചു. അങ്ങനെയാണ് കൽഹാരി മാപ്പ് വീണ്ടും റാങ്ക്ഡ് മോഡിൽ നിന്ന് മാറ്റിയത്. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു MP40 തിരിച്ച് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ എല്ലാവരും മാക്സിമം ഇതിനായി ട്രൈ ചെയ്യുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും മാക്സിമം ഈ ഒരു വീഡിയോ നിങ്ങളെ ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.